ഏറെ വൈവിധ്യങ്ങൾ നിറഞ്ഞുനിൽക്കുന്ന ഒരു രാജ്യമാണ് തായ്ലാന്റ്. ഈ അടുത്ത സമയങ്ങളിൽ തായ്ലാന്റിൽ ഏകപ്പെടുത്തിയ വളരെ വിചിത്രമായ സംഭവങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുവാൻ പോകുന്നത്. നമ്പർ 10, റെയർ ടൈഗേഴ്സ്. അടുത്തിടെ വടക്കൻ തായ്ലാന്റ് പ്രദേശത്ത് റിപ്പോർട്ട് ചെയ്ത ഒരു സംഭവമാണിത്. വളരെ ചുരുങ്ങിയ എണ്ണം മാത്രം നിലവിലുള്ള കടുവകളെ വനപ്രദേശത്ത് കാണപ്പെടുകയായിരുന്നു. വനത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ക്യാമറയിലാണ് കടുവകളുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. ഇന്തോ ചൈനീസ് ടൈഗർ എന്നറിയപ്പെടുന്ന ഇനത്തിൽപ്പെട്ട ഏറെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു വിഭാഗം തന്നെയായിരുന്നു ഇത്. തെക്ക് കിഴക്കൻ ഏഷ്യയിൽ നിന്നുമുള്ള പാന്ത്രെ ടൈഗ്രിസ് ഉപജാതിയിൽ ഉൾപ്പെടുന്ന ഒരു പ്രത്യേക ഇനം കടുവയാണിത്. പ്രധാനമായും മ്യാൻമർ, ലാവോസ്, തായ്ലാന്റ് എന്നിവിടങ്ങളിലാണ് ഇവയെ കൂടുതലായും കാണുവാൻ സാധിക്കുന്നത്. 2008 മുതൽ ഈ ഇനങ്ങൾ IUCN റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 2011 കണക്കുകൾ അനുസരിച്ച് ലോകത്താകമാനമുള്ള ഇവയുടെ എണ്ണം 342 മാത്രമാണ്. ഇത്തരത്തിൽ 4 വർഷങ്ങൾക്കിടയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത ഒരു സംഭവമായിരുന്നു ഇത്. ഇവയുടെ സംരക്ഷണത്തിനായി ഇന്ന് നിരവധി പദ്ധതികൾ നിലവിലുണ്ട്. നമ്പർ 9, ഓൾഡ് വെയിൽ സ്കെൽറ്റൺ. ജീവികളുടെ ശരീരത്തെ പിന്തുണയ്ക്കുന്ന ഘടനാപരമായ ഒരു ഫ്രെയിമിനെയാണ് പൊതുവെ നാം സ്കെൽറ്റൺ അഥവാ അസ്ഥികൂടം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതിനെ ആധാരമാക്കിയ നിരവധിയായ പഠനശാഖകൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ തായ്ലാന്റിൽ നിന്നും കണ്ടെത്തിയ ഏകദേശം 5000 വർഷത്തോളം പഴക്കമുള്ള തിമിംഗലത്തിന്റെ സ്കെൽറ്റനാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒരു ബൈക്കർ ട്രാക്കിൽ പ്രാക്ടീസ് നടത്തവെയാണ് ഇത് കാണുന്നത്. ദുരൂഹമായ രീതിയിൽ എന്തോ ഒന്ന് തന്റെ സമീപത്ത് ശ്രദ്ധിച്ച ഇയാൾ അടുത്തുള്ളവരെ വിവരമറിയിക്കുകയും വിദഗ്ധരുടെ സംഘം ഇങ്ങോട്ടേക്ക് എത്തുകയും ചെയ്തു. വിദഗ്ധമായ പരിശോധനകൾക്ക് ശേഷം 5000 വർഷങ്ങൾക്ക് മുൻപേ ജീവിച്ചിരുന്ന വിചിത്രമായ ഇനത്തിൽപ്പെട്ട ഒരു തിമിംഗലത്തിന്റേതാണിതെന്ന് വിധിയെഴുതുകയും ചെയ്തു. ഇന്ന് ഈ പ്രദേശം ആർക്കിയോളജി വകുപ്പിന്റെ അധീനതയിലാണ്. നമ്പർ 8, കേവ് ആർട്ട്. കനേക പ്രേങ്കായുടെ നേതൃത്വത്തിലുള്ള ആർക്കിയോളജിസ്റ്റുകളുടെ സംഘം സാമുറായിയാച്ച് നാഷണൽ പാർക്കിലൂടെ സഞ്ചരിക്കവെയാണ് അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള ഗുഹാചിത്രങ്ങൾ കണ്ടെത്തുന്നത്. വളരെ ഇടുങ്ങിയ പാറക്കെട്ടുകളിലായിരുന്നു പ്രത്യേക രീതിയിലുള്ള ചിത്രങ്ങൾ ഉണ്ടായിരുന്നത്. ഇത് ഏകദേശം 2000 വർഷത്തിൽ അധികം പഴക്കമുള്ളതാണെന്ന് അനുമാനിക്കുകയും ചെയ്യുന്നു. തുടർന്ന് പ്രദേശത്തെ ചുറ്റിപ്പറ്റി നിരവധിയായ പരിശോധനകൾ നടത്തിയപ്പോൾ സമാനമായ രീതിയിലുള്ള നിരവധി ഗുഹാചിത്രങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. ഇടതൂർന്ന ഉഷ്ണമേഖല മഴക്കാടുകൾ നിറഞ്ഞ ഒരു പ്രദേശമാണിത്. ഇവിടെ നിരവധിയായ നിബിഡ വനപ്രദേശങ്ങളും സ്ഥിതി ചെയ്യുന്നുണ്ട്. മനുഷ്യരുടെ യാതൊരു വിധത്തിലുള്ള പ്രവർത്തനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നില്ല. അനുബന്ധമായ തരത്തിൽ ഏകദേശം 40 ഗുഹാചിത്രങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. നമ്പർ 7, മിസ്സിംഗ് സോക്കർ ടീം. ലോകത്താകമാനം ഞെട്ടലുണ്ടാക്കിയ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഇനി പറയുവാൻ പോകുന്നത്. ഫുട്ബോൾ പരിശീലനത്തിന് ശേഷം അടങ്ങുകയായിരുന്ന ജൂനിയർ ഫുട്ബോൾ സംഘവും കോച്ചും ഒരു ഗുഹയ്ക്കുള്ളിൽ അകപ്പെട്ടു പോവുകയായിരുന്നു. 2018 ഈ സംഭവം നടക്കുന്നത്. വടക്കൻ തായ്ലാന്റിലെ ചിയാങ്റായി പ്രവിശ്യയിലെ ലുവാങ് നാങ്നോൺ ഗുഹയിലാണ് അപകടത്തിനാസ്പദമായ സംഭവം അരങ്ങേറുന്നത്. 12 കുട്ടികളും കോച്ചുമടങ്ങുന്ന സംഘം ഗുഹയ്ക്കുള്ളിൽ പ്രവേശിക്കുകയും അധികം താമസിക്കാതെ കനത്ത മഴ ഗുഹ സംവിധാനത്തെ ഭാഗികമായി വെള്ളത്തിലാഴ്ത്തുകയും ചെയ്തു. ആഴ്ചകളോളം ഇവർ ഇതിനുള്ളിൽ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ കഴിയേണ്ടതായി വന്നു. തുടർന്ന് സൂചനകളുടെ അടിസ്ഥാനത്തിൽ അതിവിദഗ്ധരായ രക്ഷാപ്രവർത്തന സംഘം ഇങ്ങോട്ടേക്കെത്തി ഇവരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. നമ്പർ 6, ഷാർക്ക് ടൂത്ത് ഡൈനോസർ. ഒരു കാലഘട്ടത്തിൽ ലോകത്തെ ഭരിച്ചിരുന്ന ജീവികളായിരുന്നു ഡൈനോസറുകൾ. ഇവയുടെ നിരവധിയായ ഫോസിലുകളും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ വളരെ വിചിത്രമായ രീതിയിലുള്ള ഡൈനോസറിന്റെ ഫോസിൽ തായ്ലാന്റിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു. തായ്ലാന്റിലെ നഗോൺ രാജസിമ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ ദുവാങ് സുദയും സഹപ്രവർത്തകരും ചേർന്ന് നടത്തിയ ഗവേഷണ പദ്ധതികൾക്കിടയിലാണ് സ്രാവിന്റെ പല്ലുകളുടെ ഘടനയ്ക്ക് സമാനമായ രീതിയിലുള്ള പല്ലുകളുള്ള ഡൈനോസറിന്റെ ഫോസിൽ ലഭിക്കുന്നത്. ഇവയ്ക്ക് കാർച്ചറോഡോണ്ടോസോറുകൾ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ പ്രദേശങ്ങളിൽ ജുറാസിക് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവയാണിതെന്ന് കണ്ടെത്തുകയും ചെയ്തു. നമ്പർ 5, ന്യൂ ആൻഡ് സ്പീഷീസ് ഡിസ്കവേർഡ്. നാഷണൽ സയൻസ് മ്യൂസിയം ഓഫ് തായ്ലാന്റിലെ ശാസ്ത്രജ്ഞർ പുതിയൊരു ഉറുമ്പ് വിഭാഗത്തെ കണ്ടെത്തുകയായിരുന്നു. ഇവയിൽ തന്നെ വ്യത്യസ്തമായ 5 ഉപജാതികളുമുണ്ട്. മലേഷ്യയിലെയും തായ്ലാന്റിലെയും വനപ്രദേശങ്ങളിൽ നിന്നുമാണ് ആദ്യമായി ഇവയുടെ സാന്നിധ്യം രേഖപ്പെടുത്തുന്നത്. തായ്ലാന്റിൽ നിന്നും 2 സ്പീഷീസുകളെയും മലേഷ്യയിൽ നിന്നും 3 സ്പീഷീസുകളെയുമാണ് കണ്ടെത്തിയത്. ഇവയ്ക്കെല്ലാം തന്നെ പേരുകൾ നിർദ്ദേശിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഈ മേഖലകളിലെ ജൈവ വൈവിധ്യത്തെക്കുറിച്ച് പഠിക്കുന്നതിനിടയിലാണ് ഈ കണ്ടെത്തൽ ഉണ്ടായത്. ഏഷ്യൻ പ്രദേശങ്ങളിൽ ആദ്യമായാണ് ഇത്തരത്തിലുള്ളവയെ കണ്ടെത്തിയത്. എണ്ണത്തിൽ ഇപ്പോൾ അധികമായി ഉണ്ടെങ്കിലും പല രീതിയിലുള്ള കാരണങ്ങളാൽ ഇവയുടെ വംശം ഭീഷണികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. നമ്പർ 4, കിങ് കോബ്ര കോട്ടിൻ സെവർ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വിഷമുള്ള പാമ്പുകളിലൊന്നാണ് രാജവെമ്പാലകൾ. പൊതുവെ ഒതുങ്ങിയ രീതിയിലുള്ള ജീവിതമാണ് ഇവയ്ക്കുള്ളത്. എന്നാൽ ഇവയുടെ ആക്രമണം മനുഷ്യരെയും മറ്റു ജീവികളെയും ഏറെ മാരകമായി തന്നെ ബാധിക്കുന്നു. ഇത്തരത്തിലൊരു രാജവെമ്പാലയെ വലിയൊരു ടണലിൽ നിന്നും കണ്ടെത്തി പുറത്തേക്കെത്തിക്കുന്ന കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിഭീമനായ ഏകദേശം 4 മീറ്ററോളം നീളമുള്ള പാമ്പിനെയാണ് ഈ വിധത്തിൽ പുറത്തേക്ക് എത്തിക്കുന്നത്.
അതിഭീമനായി ഇതിനെ പുറത്തേക്ക് എത്തിക്കുന്നതിനായി മണിക്കൂറുകൾ നീണ്ടു നിന്ന പ്രയത്നം ആവശ്യമായിരുന്നു. ജനവാസ മേഖലയ്ക്ക് സമീപത്തായതിനാൽ തന്നെ ഏറെ നേരം ഇത് പ്രദേശത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. തുടർന്ന് വിദഗ്ധരായ റെസ്ക്യൂ ടീം ഇങ്ങോട്ടേക്ക് എത്തുകയും ചെയ്തു. നമ്പർ 3, 2000 ഡെഡ് ഫീറ്റേഴ്സ്. ഗർഭചിത്രം നടത്തുക എന്നത് ഏറെ ഗുരുതരമായ കുറ്റമായി കണക്കാക്കുന്നു. എന്നാൽ ലോകത്താകമാനം ഇതിന്റെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സമാനമായ രീതിയിലുള്ള ഒരു സംഭവത്തെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ സംസാരിക്കുവാൻ പോകുന്നത്. നമുക്കല്പം ഞെട്ടലുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണിത്. തായ് പോലീസ് ഏകദേശം 2000 ഭ്രൂണങ്ങളുടെ അവശിഷ്ടങ്ങൾ ഒരു ബുദ്ധക്ഷേത്രത്തിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു. പ്രത്യേക വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇത് കണ്ടെത്തുന്നത്. പലതിനും വർഷങ്ങളുടെ പഴക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രസവം സ്ത്രീയെ ദോഷകരമായി ബാധിക്കുമ്പോഴോ അല്ലെങ്കിൽ ബലാത്സംഗത്തിന്റെ ഫലമാകുമ്പോഴോ മാത്രമാണ് ഇതിന്റെ നടപടിക്രമങ്ങൾ അനുവദിക്കൂ. എന്നാൽ ഇത്രയധികം ഭ്രൂണങ്ങൾ കണ്ടെത്തിയത് വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. നമ്പർ 2, ക്രോക്കഡൈൽ ബഫല്ലോ. ജീവികൾ പല രീതിയിൽ രൂപമാറ്റം സംഭവിച്ചതിന്റെയും ക്രോസ് ബ്രീഡിങ്ങിലൂടെ വിചിത്രമായ രൂപഘടന കൈവരിച്ചതുമായ നിരവധി സംഭവങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു സംഭവമാണിത്. കിഴക്കൻ തായ്ലാന്റിലെ ഒരു ഗ്രാമത്തിലാണ് അതിവിചിത്രമായ എരുമ ജനിച്ചത്. മുതലയുടെ ശരീരത്തോട് സമാനമായ തരത്തിലുള്ള ശരീരമായിരുന്നു ഈ എരുമയ്ക്കുണ്ടായിരുന്നത്. ദൗർഭാഗ്യവശാൽ ജനിച്ച് മണിക്കൂറുകൾക്കകം ഈ എരുമ മരണപ്പെടുകയും ചെയ്തു. ഈ അസാധാരണ ജീവി ഒരു സസ്തിനി ഉരക ഹൈബ്രിഡാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. പിന്നീട് ഇതിന്റെ ജഡത്തെ മുൻനിർത്തി നിരവധിയായ പരിശോധനകൾ നടത്തിയതിൽ നിന്നും കൗതുകമുണ്ടാക്കുന്ന നിരവധിയായ സംഗതികളാണ് വിദഗ്ധർക്ക് ലഭിച്ചത്. ഈ രീതിയിലുള്ള സംഭവങ്ങൾ വളരെ അപൂർവമായി മാത്രമാണ് ലോകത്ത് സംഭവിക്കുന്നത്. നമ്പർ 1, മിസ്റ്ററി ട്രീ. ഇതുമല്പം ഞെട്ടൽ ഉളവാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ഒരു മരത്തിലൊട്ടാകെ പഴത്തിന്റെ സ്ഥാനത്തുണ്ടായത് ഒരു യുവതിയുടെ രൂപത്തിലുള്ള രൂപങ്ങളായിരുന്നു. ഇതിനെ ചുറ്റിപ്പറ്റി നിരവധിയായ ദുരൂഹതകളാണ് നിലനിൽക്കുന്നത്. സമാനമായ രീതിയിൽ വേറെയും മരങ്ങൾ സമീപ പ്രദേശത്തു നിന്നും കണ്ടെത്തിയിരുന്നു. തായ്ലാന്റിലെ ഉൾവനത്തിലാണ് ഇത് കാണപ്പെടുന്നത്. ഇത് നരിഫോൺ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ബുദ്ധമതത്തിന്റെ കഥകളനുസരിച്ച് ഇതിന് പിന്നിൽ വലിയൊരു ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ പിന്നിലെ ശാസ്ത്രീയതയെ സംബന്ധിച്ച് നിരവധിയായ തർക്കങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഒരു യഥാർത്ഥ സ്ത്രീയുടെ മിനിയേച്ചർ രൂപമെന്നോണം കാണപ്പെടുന്ന ഇത് പ്രകൃതിയുടെ മഹത്തായ ഒരു പ്രതിഭാസമായി നമുക്ക് വിലയിരുത്താം. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുമല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റുകളായി രേഖപ്പെടുത്തൂ.